ഹലോ, ഇന്ന് നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. ചെമ്മീൻ കറി, അത് നോർമൽ ചെമ്മീൻ കറി അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. ചട്ടി തുടക്കും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നന്നാക്കുന്ന മുമ്പ് ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയുള്ള കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീൻ. ഇനി ഇതിലേക്ക് സവാള, ഒരു വലിയ സവാള ഉണ്ട്. ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു അര ടീസ്പൂൺ, രണ്ട് ഇടത്തരം തക്കാളി, എട്ടോ ഒമ്പതോ അല്ലെങ്കിൽ ഒരു പത്തെണ്ണം കശുവണ്ടി, അതുപോലെ രണ്ട് പച്ചമുളകും ഒരു നുള്ള് വേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയുടെ മുമ്പ് ഒരു ഗ്രേവി ഉണ്ടാക്കാനുണ്ട്, ഒരു പേസ്റ്റ്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഒരു ടേബിൾ സ്പൂൺ എടുത്താലും മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സവാള, അത് ഒരു സവാളയാണ്, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കശുവണ്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയാനുള്ള കാരണം. ഇത് കൊടുക്കുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി നമുക്കത് ഒരു പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ഒന്ന് കാരമലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഉള്ളി. അപ്പം ഇത് നമുക്ക് പുറത്തേക്ക് മാറ്റിയേക്കാം, എണ്ണ ഊറ്റിയെടുക്കാൻ പറ്റുന്നിടത്തോളം. അപ്പം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വെള്ളം ചേർക്കാണ്ട് തന്നെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ചൂടാറിയിട്ട് അരച്ചാൽ മതി കേട്ടോ. ഇനി എണ്ണ തികയില്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതുപോലെ വേപ്പില, പച്ചമുളക് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ എരിവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ് കുറച്ച് മതി, എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. എന്നിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്കൊരു നുള്ള ഒരു കാൽ ടീസ്പൂണിന് അടുത്തായിട്ട് ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണക്ക് നന്നായിട്ട് പോകണം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ തക്കാളി, നല്ല പഴുത്ത ചുവന്ന തക്കാളി കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക. രണ്ട് തക്കാളി ഉണ്ട്, മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള തക്കാളി, ഇടത്തരം തക്കാളി. അപ്പോൾ ആ ചുവപ്പ് കളറുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു കളറും കിട്ടും, നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തക്കാളി ഉടയണം വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നമ്മൾ അരക്കണമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ തുരട്ടിട്ട് വഴറ്റിയെടുക്കാൻ പോവാണ്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് വെക്കാം. അപ്പോൾ ആദ്യം മുളക് പൊടി ഒന്നര ഒന്നര ടീസ്പൂൺ ഉണ്ട്. ഇത് കശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പെട്ടിട്ടില്ല. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇട്ടാൽ മതി, അളവിച്ചിട്ട് കുറക്കുക. കശ്മീരി മുളക് ഇടുമ്പോൾ നല്ലൊരു കളർ കിട്ടും, ഇപ്പം തന്നെ കണ്ടില്ല കളർ വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ ചെമ്മീനെ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെമ്മീനാണ്, ഇങ്ങനെ തന്നെ വേണമെന്നില്ല, ചെറിയ ചെമ്മീൻ കൊണ്ട് നമുക്ക് ചെയ്ത് നോക്കാം. ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ, വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ഇതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മുരിപ്പിച്ചെടുക്കുക ചെമ്മീന്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണ പോലെ നന്നായിട്ട് മസാലയിൽ കിടന്നിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കുമ്പോൾ ഈ ചെമ്മീൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് വരാനുണ്ട്. നമ്മളിതിൽ പുളിയൊന്നും ചേർക്കണില്ല, കൊടംപുളിയോ സാമ്പാർ പുളിയോ ഒന്നും ചേർക്കണില്ല. കണ്ടില്ല, അപ്പോൾ ഇതിന് ചെമ്മീനിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. പദങ്ങളുടെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം നല്ല കട്ടിയിൽ പിഴിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടായിരുന്നു, ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പം നിങ്ങൾക്ക് ചാറ് ലൂസായിട്ട് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയിലുള്ള ചാറാണ്. ഇപ്പം നിങ്ങൾ ചോറിൻ്റെ കൂടെ കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തിൻ്റെങ്കിലും കൂടെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി അതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ പുളിനായിട്ട് ചേർക്കുന്നത് ഒരു നുള്ള് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ്. ഞാൻ പറഞ്ഞത് നേരത്തെ കൊടംപുളി സാമ്പാർ പുളി ഒന്നും ചേർക്കണില്ല, ഒരു പുളിയുടെ ഇച്ചിരി കുറവുണ്ട്. അതിനായിട്ട് നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുക്കാം. ചിലപ്പോൾ തക്കാളിയൊക്കെ നല്ല പുളിയിലാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്തിയാൽ മതി. നിങ്ങളുടെ
പുളിയുടെ കണക്കനുസരിച്ചിട്ട് ചേർത്തിയാൽ മതി. അപ്പം ഇതൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്, നമ്മുടെ ചെമ്മീൻ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, വയറ്റി വെച്ചിട്ടുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേസ്റ്റാണിത്. വെള്ളം ചേർക്കാണ്ട് അരച്ചതാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറി അങ്ങോട്ട് കുറുകി സൂപ്പറാകും. കാരണം ഇതിൽ കശുവണ്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ കശുവണ്ടിയും കൂടി ഇട്ടാൽ കുറുകയും ചെയ്യും, നല്ലൊരു സ്മെല്ല് വരാനുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു ടീസ്പൂൺ കുത്തുമുളകും അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. നമുക്ക് ഫൈനലായിട്ട് ആ മേലെ നല്ലൊരു കളറ് കിട്ടാനാണ് ചെമ്മീൻ മുളക് പൊടി ചേർക്കുന്നത്. എണ്ണയിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോയാൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമുണക്ക് മാറിയിട്ടുണ്ടാവും, നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റി ചെമ്മീൻ കറിയാണ്. അപ്പം എല്ലാവർക്കും ഇതിൻ്റെ പ്രൊസീജിയർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ വെറൈറ്റിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ മാക്സിമം ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഇത് ചട്ടി തുടക്കും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചട്ടി തുടച്ച് കഴിക്കും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയും കൊണ്ട് കാണാം. ബൈ.